നമസ്കാരം. ചർച്ച് ബെൽസ് ടോപ്പ് 10 ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിക്കരാഗയിൽ 2 പതിറ്റാണ്ടോളം സേവനമനുഷ്ഠിച്ച ട്രാപ്പിസ്റ്റ് കന്യാസ്ത്രീകളും രാജ്യം വിട്ടു. യുദ്ധാവശിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ച കുരിശ് പാപ്പയ്ക്ക് സമ്മാനിച്ച് യുക്രൈൻ വൈദികൻ. വനം വന്യജീവി നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന് മാനന്തവാടി രൂപത. ആദ്യ ദേശീയ ഭിന്നശേഷി കലോത്സവം സമ്മോഹൻ 2023 തിരുവനന്തപുരത്ത് സമാപനമായി. മതനിന്ദ ആരോപിച്ച് 21 വർഷം തടവിലാക്കിയ ക്രൈസ്തവ വിശ്വാസിയുടെ കേസ് പരിഗണിക്കാനൊരുങ്ങി പാക് സുപ്രീം കോടതി. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ 2 ദശാബ്ദത്തിലേറെയായി മധ്യ അമേരിക്കൻ രാഷ്ട്രമായ നിക്കരാഗയിലെ സാമൂഹികവും ആത്മീയവുമായ മേഖലകളിൽ സേവനങ്ങൾ ചെയ്തു വന്നിരുന്ന ട്രാപ്പിസ്റ്റ് കത്തോലിക്ക സന്യാസിനികൾ നിക്കരാഗ വിട്ടു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27 തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിക്കരാഗ വിടുവാനുള്ള തീരുമാനം സന്യാസിനികൾ അറിയിച്ചത്. സന്യാസിനികളുടെ പുതിയ ലക്ഷ്യസ്ഥാനം പനാമയാണ്. അർജന്റീനയിലെ ഫിനോജോ പട്ടണത്തിൽ നിന്നും 2001 ജനുവരിയിലാണ് ട്രാപ്പിസ്റ്റ് കന്യാസ്ത്രീകൾ ആദ്യമായി നിക്കരാഗോയിൽ എത്തുന്നത്. തുടർന്ന് ചോണ്ടാലസ് ജില്ലയിൽ ഹോളി മേരി ഓഫ് പീസ് എന്ന മഠം സ്ഥാപിച്ചു. നിക്കരാഗോയിലെ തങ്ങളുടെ റെസിഡൻസ് പദവിയെക്കുറിച്ച് സന്യാസികളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒന്നും തന്നെ പറയുന്നില്ല എങ്കിലും കഴിഞ്ഞ 2 ആഴ്ചയ്ക്കിടെ നിക്കരാഗോയിലെ മൈഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ജനറൽ ഡയറക്ടറേറ്റ് വിവിധ സന്യാസ സമൂഹങ്ങളിൽപ്പെട്ട വിദേശ മിഷണറിമാർക്ക് സമൻസ് അയച്ചിരുന്നു. രാജ്യത്ത് തുടരണമെങ്കിൽ പുതിയ നിബന്ധനകൾ പാലിച്ചേ മതിയാകൂ എന്ന് ഡാനിയൽ ഒർട്ടേഗയുടെ കീഴിലുള്ള ഏകാധിപത്യ ഭരണകൂടം ഇവരോട് ആവശ്യപ്പെട്ടതായാണ് നിക്കരാഗൻ മാധ്യമമായ 100% നോട്ടീസിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഡാനിയൽ ഒർട്ടേഗയുടെ കീഴിലുള്ള ഏകാധിപത്യ ഭരണകൂടത്തിന്റെ കത്തോലിക്ക വിരുദ്ധതയുടെ ഭാഗമായി തെരുവുകളിൽ കുരിശിന്റെ വഴി പ്രാർത്ഥിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ട്രാപ്പിസ്റ്റ് സന്യാസിനികൾ രാജ്യം വിടുന്നതെന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഇതിനു മുൻപ് അഗതികളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി സമൂഹാംഗങ്ങളായ സന്യാസിനികളെയും നിക്കരാഗെ പുറത്താക്കിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം കൊണ്ട് പൊറുതിമുട്ടിയ യുക്രൈൻ ജനതയുടെ സഹനത്തിന്റെയും വേദനയുടെയും പ്രതീകമായി യുക്രൈൻ കത്തോലിക്ക വൈദികൻ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ ചില്ലുകളും മറ്റ് യുദ്ധ അവശിഷ്ടങ്ങളും കൊണ്ട് നിർമ്മിച്ച കുരിശ് പാപ്പയ്ക്ക് സമ്മാനിച്ചു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വത്തിക്കാനിലെ പേപ്പൽ വസതിയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിലാണ് കത്തോലിക്ക സന്നദ്ധ സംഘടനയായ കാരിത്താസ് പെസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഫാദർ വ്യാചെസ്ലാവ് ഗ്രിനെവിച്ചാണ് കുരിശ് പാപ്പയ്ക്ക് സമ്മാനിച്ചത്. യുക്രൈനിൽ സഭ നടത്തുന്ന മാനുഷിക സഹായങ്ങളെക്കുറിച്ച് പാപ്പയെ ധരിപ്പിക്കുവാൻ എത്തിയതായിരുന്നു അദ്ദേഹം. യുദ്ധത്താൽ കഷ്ടപ്പെടുന്ന യുക്രൈൻ ജനതയുടെ അനുഭവങ്ങൾ പാപ്പയെ ഒത്തിരി വേദനിപ്പിച്ചുവെന്ന് ഫെബ്രുവരി 22 റോമിൽ കാത്തലിക് ന്യൂസ് ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ഫാദർ ഗ്രിനെവിച്ച് പറഞ്ഞു. താൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട ശേഷം എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ദയവായി എല്ലാവരോടും പറയണമെന്ന് പാപ്പ തന്നോട് പറഞ്ഞുവെന്നും പാപ്പ ഇക്കാര്യം പലവട്ടം ആവർത്തിച്ചുവെന്നും ഫാദർ ഗ്രിനെവിച്ച് കൂട്ടിച്ചേർത്തു. യുദ്ധത്തിന് ഇരയായവരുടെ വ്യക്തിപരമായ കഥകൾ പാപ്പയെ ധരിപ്പിച്ച ഫാദർ ഗ്രിനെവിച്ച് യുക്രൈൻ ഭാഷയിലുള്ള കുരിശിൻ്റെ വഴിയും പ്രാർത്ഥനയും പാപ്പയ്ക്ക് സമ്മാനിക്കുകയുണ്ടായി. യുക്രൈൻ ജനതയുടെ സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർത്തുകൊണ്ടായിരുന്നു ഈ സമ്മാനം. ഫെബ്രുവരി 24 കിവിയിലെ ബോംബ് ഷെൽട്ടറിൽ കുരിശിൻ്റെ വഴി നടന്നിരുന്നു. യുദ്ധത്താൽ കഷ്ടപ്പെടുന്ന ഏതാണ്ട് 30 ലക്ഷത്തോളം ആളുകൾക്ക് ഭക്ഷണം, പാർപ്പിടം, അഭയം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയ്ക്ക് പുറമെ മാനസികവും ആത്മീയവുമായ ആശ്വാസം നൽകുവാൻ ഫാദർ ഗ്രിനെവിച്ചിനും സംഘത്തിനും കഴിഞ്ഞ വർഷം സാധിച്ചു. കാരിത്താസ് യുക്രൈന് 42ഓളം സഹായ കേന്ദ്രങ്ങളാണ് യുക്രൈനിൽ ഉള്ളത്. വനം വന്യജീവി നിയമങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി മനുഷ്യരുടെ ജീവനും സ്വത്തിനും പരിരക്ഷ ലഭിക്കും വിധത്തിൽ പരിഷ്കരിക്കണമെന്ന് മാനന്തവാടി രൂപത ബിഷപ്പ് ജോസ് പുരുനേടം ആവശ്യപ്പെട്ടു. വനം വന്യജീവി പരിസ്ഥിതി നിയമങ്ങളും ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി രൂപത സംഘടിപ്പിച്ച പഠന ശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. നിലവിൽ വനം വകുപ്പും സർക്കാരുകളും സ്വീകരിക്കുന്ന നടപടികൾ ഭരണഘടനാ വിരുദ്ധവും നിയമത്തെ ഏകപക്ഷീയ രീതിയിൽ വ്യാഖ്യാനിക്കലുമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വനം വകുപ്പിനാണ്. തങ്ങളുടെ പരാജയം മറച്ചുവെച്ച് ജനങ്ങളാണ് കുറ്റക്കാർ എന്ന പ്രചരണം ഇനി അനുവദിക്കാനാകില്ലെന്നും പഠന ശിബിരത്തിൽ അഭിപ്രായമുയർന്നു. വനഭൂമിയുടെ അതിർത്തികൾ കൃത്യമായി തിരിച്ച് കൽമതിലുകൾ തീർക്കുക, വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ കയറുന്നതിൽ നിന്നും സ്വകാര്യ ഭൂമി സംരക്ഷിക്കുവാനുള്ള അവകാശം കർഷകന് അനുവദിച്ചു നൽകുക, വന്യമൃഗങ്ങൾ വരുത്തുന്ന കൃഷിനാശത്തിന് ബാങ്കിംഗ് അതോറിറ്റി നിശ്ചയിച്ചിരിക്കുന്ന
സ്കെയിൽ ഓഫ് ഫിനാൻസിംഗ് അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം നിശ്ചയിക്കുക. മനുഷ്യജീവന് സംഭവിക്കുന്ന നാശത്തിന് കുറഞ്ഞത് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക. വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസ് സ്റ്റേഷനുകൾ വഴിയാക്കി FIR തയ്യാറാക്കുക. ഇതിനായി ഫോറസ്റ്റ് പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ പിടിക്കുന്നതിനും ആവശ്യമെങ്കിൽ വെടിവയ്ക്കുന്നതിനുമുള്ള ഉത്തരവ് നൽകാനുള്ള അധികാരം ജില്ലാ കളക്ടർക്ക് നൽകുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ചർച്ചയിൽ ഉയർന്നു. ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങൾക്ക് പൊതുവേദി ഒരുക്കി അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്താനും തുല്യനീതി ഉറപ്പാക്കാനുമായി യൂണിയൻ സാമൂഹ്യ നീതി ശാക്തീകരണ വകുപ്പും സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പുകളും ചേർന്നൊരുക്കിയ ആദ്യ ദേശീയ ഭിന്നശേഷി കലോത്സവം സമ്മോഹൻ ഫെബ്രുവരി 25-26 തീയതികളിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ൽ പരം ഭിന്നശേഷി കുട്ടികളാണ് കലോത്സവത്തിൽ പങ്കാളിയായത്. കലാമേളയുടെ സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഉത്തരാഖണ്ഡിൽ നിന്നെത്തിയ കാഴ്ച പരിമിതരായ കുട്ടികൾ അവതരിപ്പിച്ച ഗർവാലി നൃത്തത്തോടെയാണ് സമാപന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ഭിന്നശേഷി ജനതയോടുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സമൂലമായ മാറ്റം വരുത്തുവാനും സഹതാപത്തിനും പകരം അവരെ ചേർത്ത് പിടിക്കുവാനും സമൂഹത്തെ പ്രേരിപ്പിക്കുകയുമാണ് കലോത്സവം ലക്ഷ്യമിടുന്നത്. കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിലെ ഡിഫറൻറ്റ് ആർട്ട് സെൻ്ററിൽ ഒരേ സമയം 5 വേദികളായാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ലോകപ്രശസ്ത സുറിയാനി പണ്ഡിതനായ പ്രൊഫസർ സെബാസ്റ്റ്യൻ ബ്രോക്കിനെ ആദരിക്കാനായി പൗരസ്ത്യ സുറിയാനി ഭാഷയിലെ സീറോ മലബാർ ക്രമത്തിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ക്യാമ്പയിൻ ഹാളിൽ വെച്ച് ഫെബ്രുവരി 28-ന് സുറിയാനി ഭാഷയിൽ റംഷ പ്രാർത്ഥന സംഘടിപ്പിച്ചു. ക്യാമ്പയിൻ ഹോൾ മാസ്റ്ററായ ഫാദർ നിക്കോളാസ് SJ പ്രത്യേക ക്ഷണപ്രകാരം വിശിഷ്ടാതിഥിയായി ഈ ചടങ്ങിൽ സംബന്ധിച്ച മാർ ജോസഫ് സ്രാമ്പിക്കൽ സുറിയാനിയിലുള്ള റംഷായ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ന്യൂഡൽഹി നഗരവും ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ഭവനവും രൂപകൽപ്പന ചെയ്ത എഡ്വിൻ ലെച്ചിയൻസ് എന്ന പ്രശസ്ത ബ്രിട്ടീഷ് എഞ്ചിനീയർ നിർമ്മിച്ച ക്യാമ്പയിൻ ഹാളിലെ മിശിഹ രാജാവിൻ്റെ നാമത്തിലുള്ള ചാപ്പലിൽ വെച്ചാണ് സുറിയാനിയിലുള്ള ഈ സന്ധ്യാപ്രാർത്ഥന നടന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രൊഫസർ സെബാസ്റ്റ്യൻ ബ്രോക്കിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള സീറോ മലബാർ സഭയുടെ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ ആശംസാ സന്ദേശം സീറോ മലബാർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാ ചാൻസലർ ഫാദർ മാത്യു പീണക്കാട്ട് വായിച്ചു. വർഗീയതയും വിദ്വേഷവും വർദ്ധിച്ചു വരുന്ന ഈ കാലത്തിൽ മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ് കൊന്നക്കുഴി സെയിന്റ് ആന്റണീസ് ഇടവക വികാരിയായ ഫാദർ ബെൻസി ചിന്നാന്റെ നേതൃത്വത്തിലുള്ള ചാലക്കുടി സ്ട്രീറ്റ് ലൈറ്റ് ബാൻഡ്. കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന വൈദികരുടെ കൈകളിൽ സാക്സഫോണും ഗീറ്റാറും ഉയർന്നപ്പോൾ കൊന്നക്കുഴി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് പിറന്നത് 2 മതങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ പുതുചരിത്രം. വൈകുന്നേരങ്ങളിൽ തെരുവുകളിൽ ചെന്ന് ജാതിമത ഭേദമന്യേ ആളുകളെ ഒന്നിച്ചുകൂട്ടി കലയിലൂടെ അവർക്ക് സന്തോഷിക്കാൻ അവസരം നൽകുക എന്ന ആശയം 1 വർഷം മുമ്പാണ് ഫാദർ ബെൻസി ചീനാന്റെ മനസ്സിൽ രൂപം കൊള്ളുന്നത്. സംഗീത അഭിരുചിയുള്ള ഫാദർ ഫ്രാൻസൻ തന്നാടനും നൃത്തങ്ങളിൽ പ്രാവീണ്യമുള്ള ഫാദർ ഡാനിയേൽ വാരാമുത്തും കൂടെ ചേർന്നപ്പോൾ ആ ആശയത്തിന് പുതിയ ചിറകുകൾ മുളച്ചു. കൊന്നക്കുഴി പരിസരത്തുള്ള കുട്ടികളും യുവജനങ്ങളും അമ്മമാരും അടങ്ങുന്ന 25ഓളം കലാകാരന്മാർ കൂടിച്ചേർന്നപ്പോൾ ബാൻഡ് പൂർണ്ണരൂപമായി. പ്രതിഫലം പ്രതീക്ഷിക്കാതെ അവതരിപ്പിക്കുന്ന ഈ കലാവിരുന്ന് ഇക്കാലയളവിനുള്ളിൽ കേരള തമിഴ്നാട് അതിർത്തിയായ മലക്കപ്പാറയിലടക്കം നിരവധി വേദികളിൽ അരങ്ങേറി. പ്രതിഫലം ലഭിച്ചാൽ തന്നെയും അത് വിനിയോഗിക്കുക ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കുള്ളിൽ ബാൻഡിന് ലഭിച്ച പ്രതിഫലം കൂട്ടിവെച്ച് ജനങ്ങളുടെ സഹകരണത്തോടെ പണിയുന്ന ഒരു വീടിൻ്റെ നിർമ്മാണത്തിനായി ആ തുക കൈമാറി. നാട്ടുകാരുടെ വലിയ പിന്തുണയാണ് ബാൻഡിനുള്ളത്. അങ്ങനെയാണ് ക്ഷേത്രോത്സവത്തിന് അവസരം ലഭിച്ചതെന്നും ഫാദർ ബെൻസി പറഞ്ഞു. കഴിഞ്ഞ 21 വർഷങ്ങളായി മതനിന്ദാ കുറ്റം ആരോപിക്കപ്പെട്ട് പാകിസ്ഥാനിലെ ജയിലിൽ കിടക്കുന്ന ക്രൈസ്തവ വിശ്വാസിയുടെ കേസ് പരിഗണിക്കാനൊരുങ്ങി സുപ്രീം കോടതി. അൻവർ കെന്നത്ത് എന്ന വിശ്വാസിയാണ് 2001 മുതൽ പാകിസ്ഥാനിലെ ജയിലിൽ കഴിയുന്നത്. പ്രാദേശിക ഇസ്ലാമിക നേതാവുമായുള്ള തർക്കത്തിനിടയിൽ തന്റെ ക്രൈസ്തവ വിശ്വാസത്തെ സംരക്ഷിച്ചു നിർത്തി എന്ന ആരോപണമാണ് അൻവറിനെ മതനിന്ദാ കുറ്റത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ഫിഷറീസ് മന്ത്രാലയത്തിലെ മുൻ ജീവനക്കാരനായിരുന്ന അൻവർ കെന്നും ലാഹോർ പള്ളി സെക്രട്ടറി ഹാജി മെഹ്മൂദ് സഫറും തമ്മിലായിരുന്നു വാക്കുതർക്കം ഉണ്ടായത്.
ഹാജി മെഹ്മൂദ് അൻവറിനയച്ച കത്തിൽ ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് യേശു ഒരു പ്രവാചകനാണെന്നും കുരിശിൽ മരിക്കുകയോ ഉയർത്തെഴുന്നേൽക്കുകയോ ചെയ്തിട്ടില്ല എന്നും വാദിച്ചു. ഇതിനു മറുപടിയായി മുഹമ്മദ് പ്രവാചകനല്ലെന്നും ഖുർആൻ ദൈവവചനമല്ലെന്നും അൻവർ വാദിച്ചു. കൂടാതെ പ്രകോപനപരമായി ദൈവം തന്നെ സംരക്ഷിക്കുമെന്ന് അവകാശപ്പെട്ട് ദൈവദൂഷണത്തിന് പരാതി നൽകാൻ അദ്ദേഹം സംഭാഷണക്കാരനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതാണ് കേസിന് ആധാരമായ സംഭവം. അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ കിരാത ഭരണത്തിന് കീഴിൽ കഴിഞ്ഞിരുന്ന 100ഓളം അഭയാർത്ഥികളെ സ്വീകരിച്ച് വത്തിക്കാൻ. ഹ്യൂമാനിറ്റേറിയൻ കോറിഡോർ പദ്ധതിയുടെ ഭാഗമായി ഇറ്റലിയിലെ ഗവൺമെന്റ്, കത്തോലിക്ക, ഇവാഞ്ചലിക്കൽ ദേവാലയങ്ങൾ, കമ്മ്യൂണിറ്റി ഓഫ് സാന്റ് എജിഡിയോ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണ പ്രകാരമാണ് അഭയാർത്ഥികളെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസിന്റെ സന്നദ്ധ വിഭാഗമായ കാരിത്താസ് ഇറ്റാലിയാനയുടെ സംരക്ഷണത്തിലായിരിക്കും സംഘത്തിലെ പകുതി പേർക്കും അഭയമൊരുക്കുകയെന്ന് വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ശേഷിക്കുന്ന അഭയാർത്ഥികൾ ഇറ്റാലിയയിലെ ഇവാഞ്ചലിക്കൽ ചർച്ചുകളുടെ ഫെഡറേഷന്റെ കീഴിലായിരിക്കും. കഴിഞ്ഞ നവംബറിൽ 152 പേരടങ്ങുന്ന അഫ്ഗാൻ അഭയാർത്ഥി സംഘത്തെ സംഘടനകൾ ഏറ്റെടുത്തിരുന്നു. അഭയാർത്ഥികൾക്ക് ഭവനം കണ്ടെത്തുവാനും കുട്ടികളെ സ്കൂളിൽ ചേർക്കുവാനും മുതിർന്നവരെ ഇറ്റാലിയൻ ഭാഷ പഠിപ്പിക്കുവാനും തൊഴിൽ കണ്ടെത്തുവാനും സഹായിക്കുന്ന പദ്ധതികൾ സംഘടന നടപ്പിലാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ വരെ ഹ്യൂമാനിറ്റേറിയൻ കോറിഡോർ പദ്ധതി പ്രകാരം മധ്യപൂർവേഷ്യയിൽ നിന്നുള്ള 5300 അഭയാർത്ഥികളെ യൂറോപ്പിലേക്ക് പ്രവേശിക്കാൻ സഹായിച്ചിട്ടുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ സെമിത്തേരി എന്ന് മാർപ്പാപ്പ വിശേഷിപ്പിച്ച മെഡിറ്ററേനിയൻ കടലിലൂടെയുള്ള അപകടകരമായ ബോട്ട് യാത്രകൾ ഒഴിവാക്കാൻ അഭയാർത്ഥികളെ അനുവദിക്കുന്ന പദ്ധതിയായതിനാൽ സംരംഭത്തിന് പാപ്പ നിരവധി തവണ ആശംസ നേർന്നിരുന്നു. തുർക്കിയിൽ നിന്ന് 180ഓളം ആളുകളുമായി ഇറ്റലിയിലേക്ക് പുറപ്പെട്ട കപ്പൽ മുങ്ങിയുണ്ടായ ദാരുണ അപകടത്തെ അതിജീവിച്ച കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്ന 80ഓളം ആളുകൾക്ക് സഹായവുമായി ഐക്യരാഷ്ട്രസഭയുടെ ശിശുക്ഷേമനിധി യൂണിസെഫും കുട്ടികളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന സേവ് ദ ചിൽഡ്രൻ അന്താരാഷ്ട്ര സംഘടനയും രംഗത്തെത്തി. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, സിറിയ, സൊമാലിയ, പലസ്തീന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമുള്ള 180ലധികം ആളുകളാണ് തുർക്കിയിൽ നിന്ന് ഇറ്റലിയിലേക്ക് അനധികൃതമായി യാത്ര പുറപ്പെട്ടത്. ഇവർ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഇറ്റാലിയൻ തീരത്തിനടുത്തെത്തിയെങ്കിലും കനത്ത തിരമാലകളിൽപ്പെട്ട് ഏതാണ്ട് 60ലധികം ആളുകൾ കടലിൽ വീണ് മരിക്കുകയായിരുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ 16 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇവരിൽ 3 കുട്ടികൾ കൂടെയാരും ഇല്ലാത്തവരാണ്. മരണമടഞ്ഞവരെ സംബന്ധിച്ച് ഇനിയും കൃത്യമായ കണക്കുകൾ ലഭ്യമായിട്ടില്ല. ഇതുവരെ 63 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ 53 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. യൂണിസെഫും സേവ് ദി ചിൽഡ്രൻ സംഘടനയും 2022 ഓഗസ്റ്റ് മുതൽ കുടിയേറ്റക്കാർക്ക് സേവനങ്ങൾ നൽകാൻ വേണ്ടി കലാബ്രിയയിൽ തുടരുന്നുണ്ട്. 2014 മുതൽ ഇന്നുവരെ 26 ജീവനുകളാണ് കുടിയേറ്റ ശ്രമങ്ങൾക്കിടയിൽ മെഡിറ്ററേനിയൻ കടലിൽ അവസാനിച്ചത്. വിശുദ്ധ പാദ്രെ പിയോയുടെയും വിശുദ്ധ ഫൗസ്റ്റീനായുടെയും ശുദ്ധീകരണ സ്ഥല ദർശനത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രം തിയേറ്ററുകളിലേക്ക്. പുർഗറ്റോറിയോ എന്ന സ്പാനിഷ് പേരിൽ അറിയപ്പെടുന്ന ഡോക്യുമെന്ററി ചിത്രം ലാറ്റിൻ അമേരിക്കയിലും സ്പെയിനിലുമാണ് പ്രദർശനത്തിന് എത്തുന്നത്. ഫ്രാൻസിസ്കൻ വൈദികനും പഞ്ചക്ഷതധാരിയുമായിരുന്ന വിശുദ്ധ പാദ്രെ പിയോയുടെ ദർശനങ്ങളും കരുണയുടെ അപ്പസ്തോലയായി അറിയപ്പെടുന്ന വിശുദ്ധ ഫൗസ്റ്റീനയുടെ ദർശനങ്ങളും കൂടാതെ പോളിഷ് മിസ്റ്റിക്കായിരുന്ന ഫുള്ള ഫൊറാക്കിൻ്റെ ദർശനങ്ങളും പുർഗേറ്റോറിയോ എന്ന ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മരണശേഷം എന്താണ് എന്ന് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണെന്നും ഇതുവരെയായിട്ടും ആർക്കും ആ രഹസ്യത്തിൻ്റെ ഉള്ളിലേക്ക് പൂർണ്ണമായി ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ഉൾക്കാഴ്ച ലഭിച്ച നിരവധി ആളുകൾ ഉണ്ടായിരുന്നുവെന്നും പോളിഷ് സംവിധായകൻ മൈക്കിൾ കോൺറാഡ് പറഞ്ഞു. വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ഫൗസ്റ്റീന, ഫുള്ള ഫൊറാക്ക് എന്നീ മിസ്റ്റിക്കുകൾ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കളെ കാണാൻ കൃപ ലഭിച്ചവരാണ്. പുർഗേറ്റോറിയോ എന്ന ഡോക്യുമെൻ്ററി മാർച്ച് 10-ാം തീയതിയായിരിക്കും സ്പെയിനിലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുക. ഇതോടെ ചർച്ച് ബെൽസ് ടോപ്പ് 10 ന്യൂസ് സമാപിക്കുന്നു. നന്ദി.